ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ടേസ്റ്റി ട്രഷേഴ്സ്. ഇന്ന് ഞാനിവിടെ കറിവേപ്പിലക്കൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ ചെയ്ത് കാണിക്കാൻ പോകുന്നത്. നമ്മൾ സാധാരണയായിട്ട് ചമ്മന്തിപ്പൊടിയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു വിഭവമാണിത്. ചോറ്, ദോശ, ഇഡ്ഡലി ഇതിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം വരെ നമുക്ക് കേടുവരാതെ സൂക്ഷിക്കാനും പറ്റും. അതേപോലെ തന്നെ വേണ്ട സമയത്ത് നമുക്കിത് എടുത്ത് ഉപയോഗിക്കാവുന്നതുമാണ്. അപ്പോൾ എങ്ങനെ ഈ കറിവേപ്പില കൂട്ട് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനായിട്ട് എന്തൊക്കെ സാധനങ്ങൾ വേണം നോക്കാം. നമുക്ക് ആദ്യം വേണ്ടത് ചുമന്ന മുളകാണ്. ഞാൻ ഇവിടെ ഒരു 7 ചുമന്ന മുളക് എടുത്തിട്ടുണ്ട്. അത് മിക്സ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്, കാശ്മീരിയും സാദാ മുളകും. പിന്നെ വേണ്ടത് 1 കപ്പ് കറിവേപ്പില നന്നായി കഴുകിയെടുത്തതാണ്. പിന്നെ 2 ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലി വേണം. പിന്നെ 1 ടേബിൾ സ്പൂൺ ജീരകം വേണം. 1/2 ടേബിൾ സ്പൂൺ വെളുത്ത എള്ള് വേണം. 3-4 അല്ലി വെളുത്തുള്ളി, 1 നാരങ്ങ വലുപ്പത്തിലുള്ള പുളി, കുരുവില്ലാത്ത പുളി എടുക്കാൻ നോക്കണം. ഇത്രയാണ് നമുക്കിന് വേണ്ട സാധനങ്ങൾ. അപ്പം നമുക്കിതൊന്ന് ആദ്യം വറുത്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമ്മളതിലേക്ക് എണ്ണ ഒന്നും ഒഴിക്കാതെയാണ് ഈ കറിവേപ്പില വറുത്തെടുക്കാൻ പോകുന്നത്. ഈ കറിവേപ്പില വറുത്തെടുക്കുമ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വറുത്തെടുക്കണം. പിന്നെ അതേപോലെ തന്നെ ഈ കറിവേപ്പില വെള്ളവും എല്ലാം വറ്റി കറിവേപ്പില ഒന്ന് ചുങ്ങി നല്ല ക്രിസ്പി ആവുന്ന വരെ തന്നെ ഇത് വറുത്തെടുക്കാൻ നോക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ക്രിസ്പി ആവണ വരെ വറുത്തെടുക്കാം. കറിവേപ്പില ക്രിസ്പിയായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഞാൻ ഇതേ പാത്രത്തിൽ തന്നെയാണ് ജീരകം വറുത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ജീരകം വറുത്തെടുക്കാം. ഒന്നിച്ചിട്ട് വറുത്താലും കുഴപ്പമില്ല, ജീരകവും എള്ളും മല്ലിയൊക്കെ കൂടി. പക്ഷേ ഓരോന്നിനും ഓരോ വറവാണ്, അതുകൊണ്ടാണ് ഓരോന്നായിട്ട് പെട്ടെന്ന് തന്നെ ആയിക്കിട്ടു കേട്ടോ. ജീരകം ജസ്റ്റ് ഒന്ന് ചൂടാവുക വേണ്ടു. അതിനുശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അടുത്തതായിട്ട് ഞാൻ മല്ലി കൂടി അതേപോലെ വറുത്തെടുക്കുന്നുണ്ട്. മല്ലിയും കളറൊക്കെ ഒന്ന് മാറി ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിൽ തന്നെ നമുക്ക് വെളുത്ത എള്ള് കൂടി വറുത്തെടുക്കണം. അപ്പോൾ വെളുത്ത എള്ള് പെട്ടെന്ന് പാൻ നല്ല ചൂടാണെന്നുണ്ടെങ്കിൽ ഇടുമ്പോഴേക്ക് തന്നെ പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും. ജസ്റ്റ് ആ എള്ളൊന്നിങ്ങനെ പൊട്ടിത്തെറിക്കുന്ന ഒരു സൗണ്ട് വരുമ്പോൾ നമ്മളിത് ഓഫ് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ കളറും അല്ലാതെ മാറി ടേസ്റ്റും വ്യത്യാസം വരും കേട്ടോ. ഇനി വേണ്ടത് മുളകാണ് വറുത്തെടുക്കേണ്ടത്. അതിനായിട്ട് നമുക്കൊരു നുള്ളി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. എന്നിട്ട് നമുക്ക് ഈ മുളകൊന്ന് വറുത്തെടുക്കാം. മുളകിനൊരു കളറും കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ, കുറച്ച് എണ്ണയിൽ വറുത്തെടുത്താൽ കുറച്ചും കൂടിയും കളറും കിട്ടും. മുളകൊക്കെ ഒന്ന് പൊള്ളച്ച് വരുന്ന ആ ഒരു പാകമാണ് ഇതിൻ്റെ കറക്റ്റ്. അപ്പോൾ അതുവരെ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ മുളകൊക്കെ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാവുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ചൂടാറിയാൻ വയ്ക്കണം. അതിനുശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ജീരകം ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് വറുത്ത് വെച്ചിരിക്കുന്ന മല്ലിയാണ്, മല്ലി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എള്ള് വറുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന പുളിയാണ്, പുളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. പുളിയും വെളുത്തുള്ളിയും നമ്മൾ ഇതിൻ്റെ കൂടെ വറുത്തെടുക്കുന്നില്ല കേട്ടോ. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ലാസ്റ്റ് വറുത്ത് വെച്ചിരിക്കുന്ന ചുമന്ന മുളക് കൂടി ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കണം. അപ്പോൾ ആദ്യത്തെ പ്രാവശ്യം തന്നെ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്ത് ഇളക്കി കൊടുത്ത് അങ്ങനെ വേണം ഇത് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കറിവേപ്പിലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. ചമ്മന്തിപ്പൊടിയുടെ ഒക്കെ അതേ ടേസ്റ്റ് പോലെ തന്നെയാണ്, പക്ഷേ കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയ നല്ല റെസിപ്പീസായിട്ട് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.